ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളൊരു കുക്കുംബറാണ്. ഇതിപ്പം ഈ കുക്കുംബർ ആദ്യമായിട്ടാണ് ഇതിൽ കായ്ക്കുന്നത്. ഇത് കണ്ടോ, കുഞ്ഞ് നിൽപ്പുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണെങ്കിൽ കുഞ്ഞത് 2-3 എണ്ണമൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുള്ള് എന്തായിരുന്നു, പുഴു തിന്നു പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ഇവിടെ കുറച്ച് വന്നൊക്കെ പുഴു തിന്നു പോയി. അതുപോലെ ഇലകളാണെങ്കിലും ഫുള്ള് കടിച്ച് വെച്ചേക്കുക. എന്തായാലും നമുക്ക് ഭാഗ്യത്തിന് ഇത് ഏറ്റവും ആദ്യം കിളിച്ചതാണ്, ഏറ്റവും ആദ്യം വന്ന കുക്കുംബറാട്ടോ. അത് ഒരു വിധത്തിൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കവർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് കണ്ടോ, ഏകദേശം ഇത്രയായി. ഇനി ഒരു 4 ദിവസം കൂടെ ആവുകയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പാകമാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടുണ്ടാകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാനൊരു വീഡിയോ എടുത്തതാണ്. നിങ്ങൾ വിചാരിക്കുക ആദ്യമായിട്ടൊരു കുക്കുംബർ ഉണ്ടാകുന്ന വെച്ചിട്ട് അതിന് എന്താ ഇത്ര എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇതുപോലെ കുക്കുംബർ ഇങ്ങനെ അരിയിട്ട് കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ബാഗിൽ തന്നെ ഒരു 7-8 എണ്ണം ഒന്നിച്ച് കിളിച്ച് വന്നു. പക്ഷെ ഒന്നിലും കുക്കുംബർ ഉണ്ടായിട്ടില്ല. ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നുപോലും കാ പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ഈ പ്രാവശ്യം വീഡിയോ എടുത്തത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഫസ്റ്റ് കുക്കുംബർ ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.